ഹലോ. ഇത് ഞങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ മൂവാറ്റുപുഴ ഹോണ്ടയുടെ ഷോറൂമിലാണ്. അപ്പം ഞങ്ങളുടെ ഡ്രീം കം ട്രൂ ഡേ എന്ന് വേണമെങ്കിൽ പറയാം. ഇച്ചാൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഞങ്ങളുടെ കാറ് റിസീവ് ചെയ്യാൻ പറ്റി. അപ്പോൾ കാറ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടും, അത് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ ഹസ്ബൻഡും കുഞ്ഞുമുണ്ട്, പിന്നെ ഫ്രണ്ട്സും ഉണ്ട്, ഒരു കസിനും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ എത്തിയിട്ടുള്ള മൊമെൻറ്റ്സാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ വണ്ടി. വൈറ്റ് കളറാണ്. രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞിട്ടാണ് വണ്ടി കിട്ടിയത്. 5522. അപ്പോൾ ഒരുപാട് സജഷനും എല്ലാം കഴിഞ്ഞ് ഡിസിഷൻസൊക്കെ കഴിഞ്ഞിട്ട് ഫൈനലൈസ് ചെയ്ത വണ്ടിയാണിത്. വൈറ്റ് കളറാണ് എനിക്കിഷ്ടം ഹോണ്ട സിറ്റിയിൽ. നിന്നോട് ഞാൻ ചോദിച്ചോടി, ഞാൻ എൻ്റെ ദൈവമേ. ഇപ്പോൾ പേപ്പർ വർക്ക്സും ഡോക്യുമെൻറ്റേഷൻസും ഒക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ താക്കോൽ ദാന ചടങ്ങാണ്. അപ്പോൾ കീ ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് ഇനി കുറച്ച് നേരം കൊണ്ടുള്ളൂ. എന്നാലും കുറച്ച് നേരം പോസ്റ്റൊക്കെ കിട്ടി എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് അവിടെ കുറച്ച് നേരം ടൈം നോക്കി പോയി. പിന്നെന്താ, എനിക്ക് സൺറൂഫുള്ള വണ്ടി വേണം എന്നിങ്ങനെ പറഞ്ഞ് കുറേ ആലോചിച്ച് ഏതെടുക്കും അങ്ങനെ കുറേ തീരുമാനിച്ചതാണ് പിന്നെ അവസാനം ഹോണ്ട സിറ്റിയിലോട്ട് എത്തിയത്. അപ്പോൾ അതിൻ്റെ ടോപ്പ് മോഡൽ തന്നെ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ബേസ് മോഡലിൽ ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ സൺറൂഫുള്ള വണ്ടിയും വേണം. അങ്ങനെ അത് ആദ്യം ബുക്ക് ചെയ്തിട്ടിട്ട് പിന്നെ അത് കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ അത് വീണ്ടും ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അങ്ങനെ വീണ്ടും ബർത്ത്ഡേയുടെ അന്ന് അത് റിസീവ് ചെയ്യാനായിട്ട് വിത്ത് ഗോഡ് ഗ്രേസ് പറ്റി. അപ്പോൾ താങ്ക്സ് ടു ഗോഡ്. ഇനിയിപ്പോൾ കുറച്ച് ഫോട്ടോ സെഷൻസ് ആണ് കേട്ടോ. ശരിക്കുള്ള നമ്മുടെ രജിസ്ട്രേഷൻ്റെ ഡോക്യുമെന്റ്സ് ഇതൊക്കെ ഓൾറെഡി ഫൈനലി എല്ലാം കഴിഞ്ഞു. നമ്മളുടെ വണ്ടി ഇതാ അവർ പുറത്തേക്ക് ഇറക്കിയിട്ടു. ഇനി വീണ്ടും കുറച്ച് നേരം അവിടെയും കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നു. കാറിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും അവരടുത്തൊരു സർപ്രൈസ് തന്നു. ഇച്ചാൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ അവിടെയും കേക്കൊക്കെ സെറ്റ് ചെയ്തു. നമ്മളെ കസ്റ്റമർ ലോഞ്ചിലേക്ക് അവർ ഇൻവൈറ്റ് ചെയ്തു. അവിടെ കേക്കൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ടിങ് സെറിമണിയാണ് ഇനി. Happy birthday to you. Happy birthday dear lady. Happy birthday to you. ഓക്കെ, എല്ലാവരും കട്ട് ചെയ്ത് കൊടുത്തോ.
നീ കേരളം എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ നിൽക്കും. ഓക്കെ ബൈ. കേറരുത്. നിക്ക് നിക്ക്, ഒരുമിച്ച് കേറിട്ടോ, ഒരുമിച്ച്. ഹലോ, ഫോട്ടോ ആണോ? എന്താ പറയണ്ടേ? ബർത്ത്ഡേ ആയിട്ട് ഞങ്ങളുടെ പുതിയ വണ്ടി കിട്ടി. സാനിറ്റൈസർ ആണ് തൂക്കം. ബർത്ത്ഡേ ഗിഫ്റ്റ്. താങ്ക്സ് ടു ഐഷു. ലവ് യു. വരുന്ന ടൈമിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം ഞങ്ങൾ തല്ലിട്ടിരിക്കുന്നു. എന്നോടല്ല കേട്ടോ, ഇത് തന്നെ എന്റെ മൂഡ് ശരിയായിരുന്നില്ല. അപ്പൊ വ്ലോഗ് കുറച്ച് മിസ്സായി. പിന്നെ എന്നാലും ഡ്രീം കാർ കിട്ടിയപ്പോൾ നമുക്കൊന്ന് പയ്യെ. അതെ. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗിൽ പറയാനായിട്ട്. ഇതാണ് ഞങ്ങളുടെ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഞങ്ങളുടെ പുതിയ വണ്ടി ഹോണ്ട സിറ്റി. ഏതാഴ്ച? ഓക്കെ, അപ്പൊ ബൈ ബൈ. ബൈ പറ. ആൻഡ് താങ്ക്സ് ടു ലിറ്റി. അതെ, ലിറ്റമ്മായി വീഡിയോ ഒക്കെ എടുത്തു തന്നത്. കുറവുണ്ടെങ്കിൽ ക്ഷമിച്ചേരാ അവളോട്. അതെ. ബൈ ബൈ. വണ്ടി എടുത്തിട്ട് ആദ്യം തന്നെ വെഞ്ചിരിക്കാൻ പോകാമെന്നായിരുന്നു പ്ലാൻ. ബട്ട് നമുക്ക് റിസീവ് ചെയ്ത ടൈം ഓൾമോസ്റ്റ് 4 o'clock കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ആ സമയത്ത് പിന്നെ പള്ളിയിലോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി എന്നെ വീട്ടിൽ കൊണ്ടാക്കി തിരിച്ച് വീണ്ടും ചൈന കോതമംഗലം എത്തണം. പിന്നെ അവിടെ ഫ്രണ്ട്സിനും പിന്നെ അതുപോലെ വീട്ടുകാർക്കൊക്കെ പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ബർത്ത്ഡേയുടെയും. പിന്നെ കാറൊക്കെ എടുത്തതിൻ്റെ സന്തോഷമായിരിക്കും. അപ്പോൾ എന്നെ കൊണ്ടാക്കിയിട്ട് വേണം വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് പിന്നെ എവിടെയും കയറാനും പറ്റിയില്ല. നേരെ എന്നെ വീട്ടിൽ കൊണ്ടാക്കുകയാണ്. വീടെത്തി. നമ്മൾക്ക് വണ്ടിയായിട്ട് എൻ്റെ വീട്ടിലെത്തി. പപ്പയും മമ്മി നോക്കിക്കാണ് അവിടെ. കുറവല്ല, നീളം കൂടി. ലഡുവിൽ ഒതുക്കിയവൻ. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫും ആയി. ബൈ ബൈ.